രാവണപുത്രി വയലാർ രാമവർമ്മ. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമ രംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ജയങ്ങളിൽ. തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു മടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണനുള്ളിൽ ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയം മൈഥിലി. അപ്പോഴും രാവണനുള്ളിൽ ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടിയോടി നടക്കുന്നു പിന്നെയും മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്തനി കുഞ്ചങ്ങൾ കണ്ടു നടന്ന മലാലസ യൗവനം. അന്നാദ്യമെത്തി പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജമാതിരി. കാറ്റിന്റെ കയ്യിലിരുന്നു പകച്ചുപോയി കാട്ടിലില മരക്കിങ്ങിണിച്ചില്ലകൾ. സന്ധ്യയ്ക്കു പുഷ്പകിരീടവുമായി നിന്ന വിന്ധ്യശൃംഗത്തിൻ മുഖമരുണാഭമായി. താമരവള്ളി കടിഞ്ഞൂലുപെട്ടൊരാ ശ്യാമവനോദര നീർത്തടാകങ്ങളിൽ. തങ്കക്കസകുടയാടയുമായി ചെന്നു മുങ്ങിക്കുളിച്ചു ചരമാർക്കരശ്മികൾ. ഇന്നലത്തെ പോലെ ഓർമ്മിച്ചു രാവണൻ അന്നു നടന്ന മതോന്മാദ കേളികൾ. അന്നവൾ ഉഗ്രപ്രതികാരവന്യായി നിന്നു തൻ മുന്നിൽ ജ്വലിച്ചടങ്ങിയിടവേ. അഗ്നിയ സാക്ഷി നിറുത്തി മുഴങ്ങിയോരശാപമോർത്തു നടുങ്ങി ദശാനനൻ. രക്തഭണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിലാക്രുദ്ധ ശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന്നുകൊണ്ടതാണ് അമ്പുകൾ പോൽ ആ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ. കണ്ണു നിറഞ്ഞുപോയി രാവണൻ അക്കാട്ടുപെണ്ണിൽ പിറന്ന മകളാണു മൈഥിലി. പെറ്റുവീണപ്പോഴേ തന്മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കി ജലധിയിൽ. തന്റെ മനസ്സിൻ തിരകളിൽ പൊങ്ങിയും തങ്ങിയും അപ്പൈതലെങ്ങോ മറഞ്ഞുപോൾ. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ മുറുക്കി വലിച്ചു പൊട്ടിച്ച നാൾ. എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലസംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കലാ നാരദൻ പുത്രിയെപ്പറ്റി പറഞ്ഞ നാൾ. തന്നുള്ളിൽ ഒന്നാമതുണ്ടായ മോഹമാണ് ഒന്നു മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിലൊരച്ഛന്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നീടിലും
പൊന്നശോകങ്ങൾ വിരിഞ്ഞു നിന്നീടിലും ഇങ്കു ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്ന് ഇന്ദ്രജിത്തായിരം വട്ടം ചിതിക്കലും ശ്ലക്ഷണശിലാമണി ഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതൂലികാശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ടോദരി വന്നടുങ്ങിക്കിടക്കിലും കണ്ണൊന്നടച്ചാൽ കരളിനകത്തൊരു പൊന്നും ചിലമ്പുകിലുക്കും കുമാരിക ഓമനത്തിങ്കൾ കിടാവുമോൾ തന്നുള്ളിൽ ഓടി നടന്നു ചിരിക്കും കുമാരിക ഓമനെ ഓമനെ ഭീരുവാണച്ഛൻ അല്ലെങ്കിൽ നിൻ ഭൂമി സമുദ്രത്തിലിട്ടേച്ചു പോരുമോ നീ മരിച്ചില്ല ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനി പത്തനത്തിൽ ഇറങ്ങിയ നാൾ മുതൽ നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടു ചെന്നു നിറുത്തിക്കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ എന്തെന്തു നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ യുദ്ധത്തിനിന്നലെ പോരും വഴിക്കു തൻ പുത്രിയെ കണ്ടതാണ് അന്ത്യ സന്ദർശനം എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരിതൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിത്തുപോ വേദന ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ ലങ്ക ശിരസ്സുമുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികൂടശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്നി ദുഷശുക്രതാരകം ദാശരഥി തൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശംഖൊലി മന്ത്രപടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി വിടതരൂ പോട്ടെ ഞാൻ സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ.